നല്ല ചൂട് സെട്ട് ദോശ, നെയ് റോസ്റ്റ്, ഊത്തപ്പം 3 ടൈപ്പ് റാഗി ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഷഡ്രസ കുക്കിംഗ് ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റാഗി ദോശയ്ക്ക് നമുക്ക് വേണ്ടത് റാഗി, ഉഴുന്നുപരിപ്പ്, അതുപോലെ ഉലുവ. ഇത് മൂന്നും നന്നായിട്ട് കഴുകി ഒരു 3-4 മണിക്കൂർ കുതിർത്ത് വെക്കുക. പിന്നെ ഇതിന് വേണ്ടത് അവലാണ്. അവൽ കഴുകി നന്നായിട്ട് പിഴിഞ്ഞെടുത്ത് വെക്കുക. ഇതിൻ്റെ മെഷർമെൻറ്റ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, പിന്നെ ചെക്ക് ചെയ്യാം. ഇതിപ്പോൾ നമ്മൾ കുതിർത്ത് വെച്ച റാഗിയും അതുപോലെ അവലും എല്ലാം കൂടി ചേർത്ത് ബാച്ച് ബൈ ബാച്ചാക്കി അരച്ചെടുക്കുക. മിക്സിയിലായാലും വെറ്റ് ഗ്രൈൻഡറിലായാലും ഏതിലായാലും കുഴപ്പമില്ല. അരച്ചെടുത്ത മാവ് കുറച്ച് വലിയ പാത്രത്തിലാക്കി വെക്കണം. ഇത് 6-7 മണിക്കൂർ പുളിപ്പിക്കാനുള്ളതാണ്. ഇത് പുളിപ്പിച്ച് കഴിയുമ്പോൾ ഇത് ഡബിളായിട്ട് വരും. അതുകൊണ്ട് കുറച്ച് വലിയ പാത്രത്തിൽ മാവ് എടുത്ത് വെക്കാൻ ശ്രദ്ധിക്കുക. ഇതിപ്പോൾ മാവൊക്കെ അരച്ച് കഴിഞ്ഞു. ഞാനിപ്പോൾ ഇത് ഇത്തിരി വലിയ പാത്രത്തിലാക്കി അടച്ച് വെക്കാൻ പോവുകയാണ്. ഇതിപ്പോൾ ഞാൻ രാത്രി മുഴുവൻ അടച്ച് വെച്ച് പിറ്റേന്ന് തുറന്ന് നോക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇത് ഡബിളാവും. മാവ് നന്നായിട്ട് പുളിച്ച് പൊങ്ങി വന്നിരിക്കുകയാണ്. ഇതിപ്പം റാഗി ആയതുകൊണ്ട് അധിക നേരം പുറത്ത് വെക്കരുത് മാവ്. നമുക്ക് എത്ര ആവശ്യമുണ്ടോ ദോശ ചുടാൻ അത്ര മാവ് എടുക്കുക. ബാക്കിയുള്ള മാവ് ഉടനെ ഫ്രിഡ്ജിൽ വെക്കണം. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് ഉപ്പ് ചേർക്കാം. നമ്മൾ ഇന്നലെ രാത്രി ഉപ്പ് ചേർത്തിട്ടില്ല. ഉപ്പ് ചേർത്ത് വെച്ചാൽ പെട്ടെന്ന് പുളിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നന്നായി ഇളക്കി ദോശക്കല്ല് ചൂടാക്കുക. ഇതിൽ ഇത്തിരി നെയ്യ് ഒഴിച്ച് ദോശ ചുട്ടെടുത്താൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു 3 വെറൈറ്റി ദോശ. ആദ്യത്തെ ദോശ നമുക്ക് അല്പം കട്ടിക്ക് പരത്തി കൊടുക്കാം, സെട്ട് ദോശ പോലെ. എന്നിട്ട് വലിയ തീയിൽ ദോശ പരത്തി മൂടി വെക്കാം. എന്നിട്ട് തീ സിമ്മാക്കി കൊടുക്കാം. ചെറിയ തീയിൽ ഇതൊന്ന് വെന്ത് വരട്ടെ. ഇതാ മൂടിയെടുത്ത് നോക്കിയപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള, ഇതിൻ്റെ ഹോൾസൊക്കെ നോക്കൂ, സോഫ്റ്റായിട്ടുള്ള റാഗി ദോശ ഇവിടെ റെഡിയാണ്. ഇത് നമുക്ക് ഇത്തിരി നെയ്യോ എണ്ണയോ ചേർത്ത് ദോശ തിരിച്ചിട്ട് കൊടുക്കാം. ഇത് ചെറിയ കുട്ടികൾ മുതൽ വീട്ടിൽ പ്രായമായ മുതിർന്നവർക്ക് വരെ ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ദോശയാണ്. മാത്രമല്ല വളരെ ഹെൽത്തിയാണ്. ഇത് നല്ല റോസ്റ്റ് ചെയ്ത സെട്ട് ദോശ ഇവിടെ റെഡിയായി. അങ്ങനെ റാഗി സെട്ട് ദോശ. ഇനിയിപ്പോൾ നമുക്ക് രണ്ടാമത്തെ ദോശ നോക്കാം. ഇതേ മാവ് ഒരു തവി ഒഴിച്ച് നല്ല തിന്നായി പരത്തി കൊടുക്കുക. എന്നിട്ട് ഒരു ഇത്തിരി നെയ്യ് ചേർത്ത് മൂടി വെച്ച് കൊടുക്കുക. തീ കുറച്ച് കൊടുക്കാൻ മറക്കല്ലേ. ഇപ്പം നല്ല റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് നെയ്യ് റോസ്റ്റായി. ഇനി ഇതിലും ഒരു വേരിയേഷൻ ചെയ്യാമെന്ന് വെച്ചാൽ നമുക്കിതിൽ ഉരുളക്കിഴങ്ങ് മസാല ഉണ്ടാക്കിയിട്ട് ഇതിൽ ഫില്ല് ചെയ്ത് മടക്കി കൊടുത്താൽ റാഗി മസാല ദോശയായും ഇത് നമുക്ക് കൊടുക്കാവുന്നതാണ്. ഇതാ നല്ല റോസ്റ്റഡ് ദോശ ഇവിടെ റെഡിയായി. ഞാനിതിനിവിടെ ഒരു ചമ്മന്തി അരച്ച് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. ഞാനിവിടെ തേങ്ങ, പൊരിക്കടല, പച്ചമുളക്, ഇഞ്ചി, 2 വെളുത്തുള്ളി, ഒരു ചെറിയ സവാള ഇത് ചേർത്ത് നല്ല ടേസ്റ്റിയുള്ള ചമ്മന്തി അരച്ച് വെച്ചിരിക്കുകയാണ്. ഇത് കൂട്ടി ഈ ദോശ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചമ്മന്തി ഉണ്ടാക്കിയെടുക്കാം. അയണും അതുപോലെ പ്രോട്ടീനും ചേർന്ന പവർ പാക്ക്ഡ് ദോശയാണിത്. ഇനിയിപ്പോൾ നമുക്ക് ഉത്തപ്പം ഉണ്ടാക്കാം. തവ ചൂടാക്കി ഇത്തിരി നെയ്യ് തടവി നമുക്ക് ഒരു തവി ദോശ മാവിട്ട് ഒന്ന് തീ കുറച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിൽ ചെറുതായി അരിഞ്ഞ സവാളയും അതുപോലെ മല്ലിയിലയും ആവശ്യമുണ്ടെങ്കിൽ ഒരു ചെറിയ പച്ചമുളക് തിന്നായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുത്ത് ഒന്ന് മൂടി വെക്കുക. എന്നിട്ട് ചെറിയ തീയിൽ വേവിച്ചതിന് ശേഷം കുറച്ച് നെയ്യ് ഒഴിച്ച് മാവ് തിരിച്ചിട്ട് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇത് ഇത്രയും ചെയ്താൽ നമ്മുടെ റാഗി ഊത്തപ്പം ഇവിടെ റെഡിയായി. അങ്ങനെ ഒരേ മാവ് കൊണ്ട് നമ്മൾ 3 ടൈപ്പ് ദോശ ഇവിടെ ഉണ്ടാക്കി. ഇതുപോലെയുള്ള സിമ്പിൾ ആൻഡ് ഹെൽത്തി റെസിപ്പിക്കായി നിങ്ങൾ എൻ്റെ ചാനൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. പുതിയ വീഡിയോസിനായി ബെൽ ബട്ടൺ അമർത്തിയാൽ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും.
എല്ലാവർക്കും നന്ദി, നമസ്കാരം.